ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത് നമ്മൾ ഉപയോഗിക്കാറുള്ള ഹോണ്ട ഡിയോ ആക്ടിവ പോലുള്ള വാഹനങ്ങളിൽ ക്ലച്ചിന് സൈഡിലായിട്ട് കണ്ടുവരുന്ന ഓയിൽ ലീക്ക് കണ്ടുവരാറുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യം നമുക്ക് എങ്ങനെ നിർത്താൻ പറ്റും? അതിനകത്ത് വരുന്ന ഓയിൽ സീലിൽ ലീക്ക് വരുന്നതാണ് ഇതിനൊക്കെ ഒരു പ്രശ്നം വരാറുള്ളത്. അപ്പോൾ എങ്ങനെ നമുക്ക് അതിനെ ക്ലിയർ ആയിട്ട് ചെയ്തെടുക്കാൻ സാധിക്കും എന്നുള്ളൊരു വീഡിയോയാണ് ഇന്ന് നമ്മളെ ഇതിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതേ കണക്ക് നമുക്ക് ഇതിൻ്റെ ബോഡിയിൽ ഈ ഗിയർ ബോക്സിൻ്റെ സൈഡിലെ ബോഡിയിലൊക്കെ ഓയിൽ നനയുന്നുണ്ടെങ്കിൽ, ഓയിൽ ലീക്ക് കാണുന്നുണ്ടെങ്കിൽ, നമുക്ക് ഈ ക്ലച്ചിൻ്റെ ഷാഫ്റ്റിനകത്ത് വരുന്ന ഓയിൽ സീലോ അല്ലെങ്കിൽ ക്രാങ്ക് ഷാഫ്റ്റിനകത്ത് ഓയിൽ സീൽ ഡാമേജ് വന്നാലോ ആണ് ഇതിനൊക്കെ ഓയിൽ ലീക്ക് വരാറ്. അതുപോലെ തന്നെ ഗിയർ ബോക്സിനകത്ത് ഒരു ഓയിൽ സീൽ വരുന്നുണ്ട്. ഗിയർ ബോക്സിനകത്ത് ഓയിൽ സീൽ ഡാമേജ് വന്നാലും ഈ ബ്രാക്കിൻ്റെ കേബിളിൻ്റെ സൈഡിൽ ഈ താഴേക്കെ ആയിട്ട് നമുക്ക് ഈ ഓയിൽ ലീക്ക് ഇങ്ങനെ വരുന്നത് കാണാൻ പറ്റും. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ക്ലച്ച് കവറൊന്ന് അഴിച്ചെടുക്കണം. ഇതിൻ്റെ ക്ലച്ച് കവറിൻ്റെ ഈ എട്ടിൻ്റെ ബോൾട്ടുകളെല്ലാം നമുക്കൊന്ന് അഴിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം തന്നെ ഈ ബോൾട്ടുകളെല്ലാം നമുക്കൊന്ന് അഴിച്ചെടുക്കുക, എന്നിട്ട് കവറൊന്ന് അഴിച്ചെടുത്തിട്ട് നോക്കാം. അത് കഴിഞ്ഞ് ഇതാണ് നമ്മളെ ക്ലച്ച് ബെല്ല്. ഈ ക്ലച്ച് ബെല്ലിൻ്റെ സൈഡിൽ ഈ ക്ലച്ച് ബെല്ലിൻ്റെ അകത്തൊക്കെ ഓയിൽ ലീക്ക് ആയിട്ടുണ്ടെങ്കിൽ വണ്ടിക്ക് പുള്ളിങ് കുറയാറുണ്ട്, വണ്ടി ഒരു സൗണ്ടൊക്കെ കേൾക്കാറുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അതിനുശേഷം നമുക്ക് ഈ ക്ലച്ച് ബെല്ലൊന്ന് അഴിച്ചെടുക്കാനായിട്ട് ഈ വൈ എന്ന ടൂൾസാണ്. ഇതൊരു വൈയുടെ സ്പെഷ്യൽ ടൂൾസ് ബുള്ളറാണ്. ഈ വൈ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ 19 നെട്ടൊന്ന് അഴിച്ചെടുക്കുക. 19 ഒരു വാഷറും വരുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ഈ ബെല്ലൊന്ന് ഊരിയെടുക്കുക. ഈ ബെല്ലിൻ്റെ ഈ ഇതിൻ്റെ അകത്തൊക്കെ ഓയിൽ നനയാനുള്ള ചാൻസ് ഉണ്ട്. ഓയിലൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ വണ്ടിക്ക് പുള്ളിങ് കുറയും, അതുപോലെ ഓവർ ഹീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ഈ ബെല്ല് ഒന്ന് ഊരിയെടുക്കണം. ഈ ക്ലച്ചിൻ്റെ ഈ ഫുൾ സെറ്റായിട്ട് നമുക്ക് വരുന്ന ക്ലച്ച് അസംബ്ലി ഒന്ന് ഊരിയെടുക്കുക. ഈ സീൽ കംപ്ലൈൻറ്റ് വരും, ഈ ഓയിൽ സീൽ കംപ്ലൈൻറ്റ് വന്നാലും നമുക്ക് ഓയിൽ ലീക്കായിട്ട് വന്നിട്ട് ഈ ബെൽറ്റിൽ, അതുപോലെ ക്രാങ്കിൻ്റെ ഷാഫ്റ്റിൽ, അതുപോലെ നമുക്ക് ഗിയർ ബോക്സിൻ്റെ സൈഡിൽ, ക്ലച്ചിൻ്റെ കവറിലൊക്കെ ഓയിൽ ലീക്ക് നനയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഓയിൽ സീൽ ഡാമേജ് ഒന്നും ഇല്ല. അപ്പോൾ നമുക്ക് ഈ വണ്ടിക്ക് എന്തായാലും ഡാമേജ് ഇല്ല. അപ്പോൾ ഇതിൻ്റെ ഗിയർ ബോക്സിന് അകത്ത സീലാണ് ഡാമേജ് ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതൊന്ന് അഴിച്ചെടുക്കാനായിട്ട് ഇതിൻ്റെ ടയർ, ഗിയർ ബോക്സ് അഴിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് ടയർ ഒന്ന് അഴിച്ചെടുക്കുക. 24 റിങ്സ് ഉപയോഗിച്ച് നമുക്ക് ഈ ടയർ ഒന്ന് അഴിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ബ്രാക്കിൻ്റെ നെട്ട്, ഈ ബ്രാക്കിൻ്റെ കേബിളിൽ വന്നേക്കുന്ന ഈ നെട്ട് വരുന്നുണ്ട്. 14 നെട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ 14 നെട്ട് ഫുള്ളായിട്ട് അഴിച്ചെടുക്കണം. ബ്രാക്കിൻ്റെ കേബിൾ നമുക്ക് ഇതിൽ നിന്നും ഊരിവിടാം. ഇനി നമുക്ക് ഗിയർ ബോക്സ് അഴിക്കാനായിട്ട് ഈ 10 ബോൾട്ടുകൾ വരുന്നുണ്ട്. ഈ 10 ബോൾട്ടുകളെ എല്ലാം സൈഡിൽ കാണുന്ന ഈ ചുറ്റു ബോൾട്ടുകളെല്ലാം 10 ബോൾട്ടുകളാണ് വരാറ്. ഈ 10 ബോൾട്ടുകളെല്ലാം നമുക്കൊന്ന് അഴിച്ചെടുക്കണം. അത് കഴിഞ്ഞ് നമ്മളൊരു ഹാമർ ഉപയോഗിച്ച് ഈ ഗിയർ ബോക്സിനെ ഒന്ന് അഴിച്ചെടുക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് ഗിയർ ബോക്സിൻ്റെ അകത്തുള്ള ഈ ഓയിലിൽ കൂടി, ഗിയർ ബോക്സിൻ്റെ ഓയിലിൽ കൂടി നമുക്ക് ഈ ഒരു വെള്ള കളറിൽ ഇതിനൊക്കെ വരുന്ന കാണാൻ പറ്റും. ഇതേ കണക്ക് വരുന്നൊരു പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് മഴവെള്ളം ഗിയർ ബോക്സിൻ്റെ ഓയിലിനകത്ത് എത്തുന്നതുകൊണ്ടാണ് അതിനോട് മിക്സ് ആവുന്നതാണ് ഇങ്ങനൊരു വെള്ള കളറിലായിട്ട് വരുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ഈ ഒരു സീലാണ് നമുക്ക് ഡാമേജ് ആയിട്ടുള്ളത്. ഈ ഒരു സീല് നമുക്കൊന്ന് മേടിച്ച് മാറണം. ഈ ഒരു പുതിയ സീല് മേടിച്ച് മാറാനായിട്ട് നമുക്ക് ഇതിൻ്റെ ഈ സീല് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ താഴെ ഈ ഒരു സൈഡിലായിട്ട് ഈ ഹോള് കാണാൻ പറ്റും. ഈ ഹോള് വഴിയാണ് ഈ ഓയിൽ ലീക്കായിട്ട് വെളിയിലേക്ക് ബോഡിയിൽ മൊത്തം, ഗിയർ ബോക്സിൻ്റെ ഈ ബോഡി മൊത്തം ഈ ലീക്ക് വരാറുണ്ട്. അപ്പോൾ ഈ ഡാമേജ് ആയിട്ടുള്ള ഈ സീല് നമുക്കൊരു സ്കൂട്ടർ ഉപയോഗിച്ച് ഊരിയെടുത്തതിന് ശേഷം പുതിയ സീല് മേടിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ പുതിയ സീല്. അപ്പോൾ ഈ പുതിയ സീല് നമുക്ക് ഉപയോഗിച്ച് പ്രസ് ചെയ്ത് ഇറക്കി വയ്ക്കുക. ഇത് പ്രസ് ചെയ്ത് വയ്ക്കുമ്പോഴത്തേക്ക് ഒരുപാട് ഈ സീൽ അങ്ങ് താഴ്ന്നു പോവാതെ ശ്രദ്ധിക്കുക.
ഒരുപാട് സീലുകളൊക്കെ മാറി വരുന്ന വണ്ടികളിലും നമുക്ക് വന്ന അനുഭവമാണ്. ഞാനൊക്കെ സീൽ ഒരുപാട് അങ്ങ് താഴ്ന്നു പോയിട്ട് വീണ്ടും ലീക്ക് വരുന്നൊരു പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക, ഒരുപാട് താഴ്ന്നു പോവാതെ ഈ കേസിൽ മട്ടം കറക്റ്റ് നിർത്താൻ വേണ്ടി നോക്കണം. അത് കഴിഞ്ഞ് നമ്മൾ ഗിയർ ബോക്സ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ബ്രാക്ക് ഷൂ നമുക്ക് ഇട്ട് സെറ്റ് ചെയ്യണം. ബ്രാക്ക് ഷൂ ഇട്ട് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ടയർ കാര്യങ്ങളൊക്കെ ഒന്ന് ഇടാനായിട്ടുണ്ട്. ബ്രാക്ക് ഷൂ ഇട്ട് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ടയർ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നമുക്കൊരു വാഷർ വരുന്നുണ്ട്. ഈ ഒരു വാഷർ വെച്ചതിന് ശേഷം നമുക്കൊരു 24 നെട്ട് വരുന്നുണ്ട്. ഈ നെട്ട് നമുക്ക് വെച്ച് ടൈറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് നമുക്ക് ബെൻഡെക്സറിൻ്റെ ഒരു കപ്പ് വരുന്നുണ്ട്. ഈ ബെൻഡെക്സറിൻ്റെ കപ്പ് നമുക്ക് ഇവിടുന്ന് ഫിറ്റ് ചെയ്ത് നിർത്തുക. ആ ഹോള് കറക്റ്റ് ചെയ്ത് വെച്ചാൽ മാത്രമേ ബെൻഡെക്സിൻ്റെ കപ്പ് നിൽക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് ഈ ക്ലച്ചിൻ്റെ കവർ ഒന്ന് അടയ്ക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഈ എട്ടിൻ്റെ എല്ലാ ബോൾട്ടുകളും ഇട്ട് ടൈറ്റ് ചെയ്യണം. എട്ടിൻ്റെ എല്ലാ ബോൾട്ടും ഇട്ട് നമുക്കൊന്ന് ടൈറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് ബ്രേക്കിൻ്റെ അഡ്ജസ്റ്റ് നെട്ട് ഇടണം. അതിനകത്ത് സ്റ്റോപ്പർ വരുന്നുണ്ട്. ഇതിൻ്റെ സ്റ്റോപ്പറിനുള്ളിൽ കൂടി നമുക്ക് ഈ കേബിൾ ഒന്ന് കയറ്റി വെച്ചതിന് ശേഷം ഇതിൻ്റെ നെട്ട് ഈ നെട്ട് നമുക്കൊന്ന് ഇട്ട് ടൈറ്റ് ചെയ്യുക. അപ്പോൾ ഗിയർ ബോക്സിൻ്റെ ഓയിൽ ലീക്കായി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് ക്ലിയർ ആയിട്ട് എടുക്കാൻ സാധിക്കുന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു.